അത് ഞാൻ വെച്ച ഐസില്ലേ, നീ എന്തിനാ എടുത്ത്? ആണോ, നിന്റെ ഐസാണ് എഴുതി വെച്ചിട്ടല്ലോ. എനിക്ക് ദാഹിച്ചു, അതുകൊണ്ട് ഞാൻ എടുത്ത്. A few moments later. ഒരു സുഖമൊക്കെ കൊള്ളാം. കറണ്ട് ചാർജിന്റെ തന്നെയാ കൊടുക്കുന്നത്, അത് ഓർമ്മ ഉണ്ടായിരുന്നാ മതി. അവള് വെച്ചതായിരിക്കും, അവക്കിട്ട് പണി കൊടുത്തിട്ട് തന്നെ കാര്യം. ആ മൂത്തവനങ്ങണ്ട് എടുക്കുന്നുണ്ട്. എന്റെ ഐസ് നീ എടുത്തല്ലേ? അയ്യോ, നിന്റെ ഐസായിരുന്നോ? ദാഹിച്ചു ചെന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോ ദാണ്ടിരിക്കുന്നടാ ഐസ്. നിന്റെ ആയിരുന്നല്ലേ, സോറി. അമ്മേ, വെള്ളം. ആ ഫ്രിഡ്ജിൽ ഐസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് വെള്ളം കുടിച്ചോ. എന്താടാ, നിനക്ക് വേണ്ടേ? വേണ്ട, നീ എടുത്തു. അത് ഈ തണുത്ത ഐസായിട്ട് വേറൊരു സാധനം കൂടി ഇരിപ്പുണ്ട്, അതും നീ എടുത്തു.